ഞാനില്ലേ കൂനിൻ്റെ 2 ബെഡ് ഉണ്ടാക്കിന് കേട്ടോ. അപ്പോൾ അതിൽ പിന്നെ ഇന്നിപ്പം ഒരു 22 ദിവസമൊക്കെ കഴിഞ്ഞ് അതിൽ നിറയെ മുട്ട വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ പിറ്റേ ദിവസമാണ് ഇപ്പോൾ ഞാനിത് പരക്കണത്. നല്ല വിരിഞ്ഞതിൻ്റെ ശേഷം നല്ല വിരിഞ്ഞത് മാത്രം നോക്കി പരക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പരീക്ഷണം പോലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് പറിച്ച് കറി വെച്ചപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. നല്ല ഫ്രഷ് കൂനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ട് തന്നെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളി കൂന് കിട്ടും.